ടെക്ഫൺ കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ചാനൽ ഒരു അൺബോക്സിംഗ് ആണ്. ബോട്ടിൻ്റെ ഒരു ഹെഡ്ഫോണാണ്. ബോട്ട് ബാസ്ഹെഡ് 152 എന്ന് പറയുന്നൊരു മോഡലാണ്. അതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ ബോട്ട് ബാസ്ഹെഡ് 152. നമുക്ക് തുറന്ന് നോക്കാം. ഇതിനകത്ത് എന്തൊക്കെ വലിയ കവർ പോലെ കാണുന്നുണ്ട്, നോക്കട്ടെ. ഇതിനകത്ത് ബബിൾ ഷീറ്റൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് ബാസ്ഹെഡ് 152. എന്നോട് ഇൻവോയ്സ് ഉണ്ട്. ഈ കാണുന്നതാണ് പ്രോഡക്റ്റ്. 3.5 ജാക്ക്, സൂപ്പർ എക്സ്ട്രാ ബാസ്, 4 ലൈൻ മൈക്ക്, ഹോൾസ് എല്ലാം തുറന്ന് നമുക്കിത് തുറന്ന് നോക്കാം ഇതെങ്ങനെയുണ്ട്. നല്ല പാക്കിംഗ് ഒക്കെയാണ്. ഇതാണ് നമ്മുടെ ഹെഡ്ഫോൺ. നല്ല സൂപ്പറായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. പെട്ടെന്ന് ഇളകി വരുന്ന ടൈപ്പിലല്ല വെച്ചേക്കുന്നത്. എന്തായാലും ഇത് ഇളകി വന്നിട്ടുണ്ട്. കത്തിക്ക് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ അടുത്ത് ഇയർ ബഡ്സ് വേറെ അഡീഷണൽ വന്നിട്ടുണ്ട്. നമുക്കിത് മറ്റത് കേടാവുകയോ അല്ലെങ്കിൽ ചെവിയുടെ കറക്റ്റ് കണക്കല്ലെങ്കിലോ നമുക്ക് മറ്റേ 1 ഇയർ വാറണ്ടി പറയുന്നുണ്ട്. 1 ഇയർ വാറണ്ടി പറയുന്നുണ്ട്. അതിൻ്റെ വാറണ്ടി കാർഡും കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റി വയ്ക്കാം. ഇതാണ് നമ്മുടെ ഹെഡ്ഫോൺ. ഇവിടെ ഇതാണ് ടാങ്കിൾ ഫ്രീ എന്ന് പറയുന്നത്. വയർ ടാങ്കിൾ ഫ്രീ ആണ്. വയർ കുരുങ്ങുന്ന പ്രശ്നം ഉണ്ടാവില്ല. അത്യാവശ്യം ലെങ്ത് ആണെന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കാം. അത്യാവശ്യം ലെങ്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം ലെങ്തിയാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. നമ്മൾ ഇത് വയർ കുരുങ്ങില്ല എന്ന് പറയുന്ന കാരണം ഇത്രയും ഭാഗം മാത്രം. പക്ഷേ ഇപ്പോൾ തന്നെ കുരുങ്ങിയിരിക്കുകയാണല്ലോ തോന്നുന്നു. ഓക്കെ നമുക്ക് കാണാം. ഇതാണ് അതിൻ്റെ മെറൂൺ കളറാണ്. അത് മൈക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് എല്ലാം ഉണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നല്ല ബിൽഡ് ക്വാളിറ്റി ആണ്. അതായത് ഇപ്പം എൽ ടൈപ്പാണ്. നമുക്ക് ഈ ഹെഡ്ഫോൺ കണക്ട് ചെയ്തിട്ട് പോക്കറ്റിൽ ഫോൺ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. ഹെഡ്ഫോൺ ഡാമേജ് ആവില്ല. അതിന് എൽ ടൈപ്പ് മോഡലാണ് വരുന്നത്. അപ്പോൾ ഇതാണ്. നമുക്ക് ബാക്കി എന്താ പറയുക, ഇനി അത് കണക്ട് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യം. കണക്ട് ചെയ്ത് നോക്കിയതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ. 10mm ഡ്രൈവറാണ് വരുന്നത് ഇതിനകത്ത്. പക്ഷേ ഇത് മാഗ്നറ്റൊന്നുമില്ല, ഒട്ടി നിൽക്കില്ല. ചില മോഡൽ മാഗ്നറ്റ് ടൈപ്പ് ആയിരിക്കും. ഇത് മാഗ്നറ്റ് അല്ല. അപ്പം ഇതൊക്കെയുള്ളൂ നമ്മുടെ ബോട്ട് ബാസ്ഹെഡ് 152ൻ്റെ റിവ്യൂ. താങ്ക്സ് ഫോർ വാച്ചിങ്.